മോർണിംഗ് കണ്ടില്ലേ, ഒരു പോസിറ്റീവായിട്ടുള്ള ടീം, ഒരു പോസിറ്റീവ് ക്യാപ്ചർ. സീരിയസ്ലി നൈറ്റ് 12 o'clock തൊട്ട് 6 o'clock വരെ ഭയങ്കര, ബിക്കോസ് ദ വേൾഡ് ഇസ് സോ സൈലന്റ്. അങ്ങനെ രാവിലെ ഫുഡും കഴിച്ച് നേരെ പോകുന്നത് മെഡാക്സ് ഹോസ്പിറ്റലിലേക്കാണ്. കാരണം ഇപ്പോൾ സ്ഥിരം സന്ദർശകയായി വരുവാണ് ഞാൻ. എൻ്റെ പേഷ്യൻറ്റും ബൈസ്റ്റാൻഡറും ആയ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുക. ഷീസ് ഹാവിങ് നെർവ് കംപ്രഷൻ. ഹോസ്പിറ്റലൈസേഷൻ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് കർത്താവേ ഞാൻ എന്ത് പ്രശ്നം വന്നാലും ജസ്റ്റ് നാട്ടിൽ പോയാൽ മതി എന്ന് വിചാരിക്കും. ബിക്കോസ് ഈ കാര്യത്തിൽ ബാംഗ്ലൂർ ഭയങ്കര വീക്കാണ്. സോ ഹാർഡ് ടു ഫൈൻഡ് എ ഗുഡ് ഹോസ്പിറ്റൽ ഓവർ ഹിയർ. അങ്ങനെ നട്ടുച്ചയായി. അപ്പുറം ഒരു കാര്യം ആലോചിച്ചേ, ഇറ്റ്സ് ഓൺലി 1 week ലെഫ്റ്റ് ഫോർ ഡിസംബർ. എൻ്റെ ദൈവമേ, എത്ര പെട്ടെന്നല്ലേ സമയം പോകുന്നത്. സമയം പോയി കഴിക്കുന്ന ടൈമായി. അങ്ങനെ നമ്മളൊരു ഫ്രൈഡ് റൈസും കഴിച്ച് നന്ദനയും കൂട്ടി ഞാൻ ജസ്റ്റ് കുറച്ച് സാധനങ്ങൾ മേടിക്കാനും ഉണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ചു. എല്ലാം ഞങ്ങൾ റൂമിൽ കയറണ്ടേ, ഇങ്ങനെ കറങ്ങി നടന്നാൽ മതിയോ? വി ഹാവ് മെനി വർക്ക്. അങ്ങനെ കുറെ പണിയുണ്ട്. മേളിൽ പോയി കുറച്ച് പ്രാവിൻ്റെ ലവ് സീൻ എടുക്കാന്ന് വെച്ചപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അണ്ടിൽ ദെൻ ബൈ.